Hi to all, welcome back to my channel you.It. ലോക്ക്ഡൗൺ തീരാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഈ ലോക്ക്ഡൗൺ എങ്ങനെയാണ് ഞാനും കുട്ടികളുമായി ആഘോഷമാക്കി തീർത്തത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. അപ്രതീക്ഷിതമായി വെക്കേഷൻ ആരംഭിച്ചപ്പോൾ പാരൻസ് എല്ലാം വളരെയധികം പ്രശ്നത്തിലായി. അറിയാലോ, കുട്ടികളെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന്. എന്താണ് ചെയ്യേണ്ടത് മിസ് എന്ന് ചോദിച്ചപ്പോഴാണ് അവർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് കൊടുക്കാമെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത്. ഈ ആക്ടിവിറ്റിയിലൂടെ കുഞ്ഞുങ്ങളിൽ കുറച്ച് അറിവുകൾ കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അതിന് ഞാൻ എൻ്റെ പാരൻസിനോട് പറഞ്ഞ മാർഗം അവരെ പ്രകൃതിയിലേക്ക് ഇറക്കുക എന്നതായിരുന്നു. പ്രകൃതിയിൽ നിന്ന് ഒരുപാട് പഠിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ എൻ്റെ പാരൻസിനെ മനസ്സിലാക്കി. ഞങ്ങൾ ഒരുമിച്ച് കൃഷികൾ ആരംഭിച്ചു. കൃഷികൾ മാത്രമല്ല, പലതരം ആക്ടിവിറ്റീസ് കുട്ടികൾ ചെയ്യും. അതെല്ലാം വീഡിയോസ് എടുത്ത് പാരൻസ് എനിക്ക് സെൻഡ് ചെയ്യും. അതിനുള്ള മറുപടി ഞാൻ അവർക്ക് കൊടുക്കും. അതിൽ നിന്നും ഒരുപാട് ഒബ്സർവേഷനുകളും അറിവുകളും കുട്ടികൾക്ക് ലഭിക്കും. അങ്ങനെ ഈ 21 ദിവസം വളരെ രസകരമായി മുന്നോട്ട് പോയി. ഈ 21 ദിവസത്തിനുള്ളിൽ ഈ കുട്ടികൾ എനിക്ക് ഷെയർ ചെയ്ത കുറച്ച് വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് തരുന്നത്. എങ്ങനെയാണ് കുട്ടികളെ എൻഗേജഡ് ആക്കേണ്ടത്, അതിലൂടെ അവരുടെ വിദ്യാഭ്യാസം നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓരോ പിക്ചേഴ്സ് അയക്കുമ്പോഴും അവിടെ അവരുടെ നിഷ്കളങ്കമായ സ്നേഹം ഉണ്ടായിരുന്നു. ഇത് മിസ്സ് കാണും, മിസ്സിൻ്റെ റിപ്ലൈ കിട്ടും എന്നത് മാത്രമായിരുന്നു അവരുടെ ഒരു അറിവ് ഈ പിക്ചറിനെ കുറിച്ച്. പക്ഷേ അവരറിയാതെ അവരിലേക്ക് ഒരുപാട് അറിവുകൾ ഇതിലൂടെ ഓരോ പാരൻറ്റിനും പകർന്നു കൊടുക്കാനായി. മാത്രമല്ല, കുട്ടികളെ തന്നോട് ചേർത്ത് നിർത്തുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഓരോ കാര്യത്തിലും തന്നോട് കൂടെ ഇൻവോൾവ് ചെയ്യിക്കുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് ആ കുട്ടിക്ക് ലഭിച്ചത് എന്ന് ആ പാരൻസിനെ മനസ്സിലാക്കാനും സാധിച്ചു. അപ്പോൾ എൻ്റെ കുഞ്ഞു കുട്ടികളുടെ വീഡിയോസ് കാണാം, ആസ്വദിക്കാം. ഇങ്ങനെ കുട്ടികൾക്ക് എൻഗേജ്ഡ് ആവാനായിട്ട്, അറിവ് നേടാനായിട്ട് നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ആഡ് ആവാം. നിങ്ങളുടെ കുട്ടികളുടെ ആക്ടിവിറ്റീസ് ഞങ്ങളുടെ കൂടെ ചെയ്യാം. അതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്കും ഷെയർ ചെയ്യാം. വീഡിയോ കാണണം, ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മൈക്രോ ഗാർഡനിങ്. ലേഡീസ് ഫിംഗർ മുളച്ച് ചെയ്യും. ഫിംഗർ കൂട്ടിടാൻ പോവാണ്. What is this? This is that. What is this? This is This is? the. Yes, correct. What is this? This is peanut. What? But this is cauliflower.
ചിപ്സ് ഇല്ല സൂപ്പർ ടേസ്റ്റാ. മതി മതി മതി. ഓക്കെ, വെരി ഗുഡ്. ഹായ് മിസ്, എന്റെ വീഡിയോ ഇഷ്ടായോ? ഐ ലവ് യു മിസ്. ഹായ്, ഗുഡ് മോർണിംഗ്. മിസ്സിൻ്റെ ചെടികൾ കണ്ടോ? നിങ്ങളെപ്പോലെ തന്നെ ഇതാ മിസ്സും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് നോക്കിയേ. പീച്ച് ചെടിയുണ്ട്, കണ്ടോ? ഗ്രീൻ ചില്ലിയുടെ ചെടി കണ്ടോ? ഇത് സ്പിനാച്ച് ആണ്. പിന്നെ നിങ്ങളെപ്പോലെ തന്നെ മിസ് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. മിസ് കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇത് ചൈനീസ് പൊട്ടാറ്റോൻ്റെ പ്ലാന്റ്. ഇത് കണ്ടോ? ചൈനീസ് പൊട്ടാറ്റോൻ്റെ പ്ലാന്റാ. ഇതിൽ മുഴുവൻ മിസ് ചൈനീസ് പൊട്ടാറ്റോ. ഇതാ നോക്കൂ നോക്കൂ, കണ്ടോ? ചൈനീസ് പൊട്ടാറ്റോ മുളച്ച് വരുന്നുണ്ടോ? ഇതാ ഇവിടെ, ഇതാ ലുക്ക് ഹിയർ. കണ്ടോ ചൈനീസ് പൊട്ടാറ്റോ? ഈ പ്ലാന്റ് ആണ് ഇതിൽ മുഴുവൻ മിസ് ഇട്ടുള്ളത്. ഇതാ പിന്നെ നോക്കൂ, മിസ്സിൻ്റെ പീച്ചെടികൾ കണ്ടോ? ഇതാ ഇത് ഫുള്ളും പീച്ചെടിയാണ്. കണ്ടോ? ഇതുണ്ടോ? ഇത് പൊടിച്ചേച്ചിയുടെ മീനുകളാണ്. ഏതൊക്കെ ഉണ്ടോ നോക്കൂ. ഗോൾഡ് ഫിഷിനൊക്കെ കാണാനുണ്ടോ? മിസ് പറയാറില്ലേ മിസ്സിൻ്റെ വീട്ടിലുണ്ടെന്ന്? ഇതുണ്ടോ? ഇതാണ് സ്പിനാച്ച്. ഇതിൻ്റെ കളർ എന്താ നോക്കൂ, റെഡ് സ്പിനാച്ച്. കണ്ടോ? ഇതെന്തിനാ നല്ലതെന്നാ മിസ് പറഞ്ഞു തന്നിരിക്കുന്നത്? ലീവ്സിൻ്റെ വെജിറ്റബിൾസൊക്കെ എന്തിനാ? ലീഫി വെജിറ്റബിൾസ് നമ്മുടെ കണ്ണിനൊക്കെ നല്ലതാണെന്ന് മിസ് പറഞ്ഞിട്ടില്ലേ? ഇതാണ് റെഡ് സ്പിനാച്ച്. ഇത് കണ്ടോ? ഇതെന്ത് പ്ലാന്റാ? വിച്ച് പ്ലാന്റ് ഇസ് ദിസ്? ലുക്ക് ഹിയർ. വാട്ട് ഇസ് ദിസ്? വിറ്റഗാർഡ് അല്ലേ? മിസ് കാണിച്ചിട്ടേതാ. മിസ്സിൻ്റെ മുകളിൽ വിറ്റഗാർഡൊക്കെ ഉണ്ടായിരിക്കുന്നു. നിങ്ങളുടെ പ്ലാന്റിൻ്റെ മുകളിലൊക്കെ വെജിറ്റബിൾസ് ഉണ്ടായാൽ മിസ്സിനെ കാണിച്ചു തരണം കേട്ടോ. ലുക്ക് ഹിയർ. ഇതെന്താ? ഡു യു നോ വാട്ട് ഇസ് ദിസ്? ടൊമാറ്റോ പ്ലാന്റ്. ടൊമാറ്റോ പ്ലാന്റ്. നോക്ക്, ഇതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടോ? ഫ്ലവേഴ്സ് ഉണ്ടോ? ഇനി ഇതിലാണ് ഇതിൻ്റെ കായൊക്കെ ഉണ്ടാവുക. ഇതെന്ത് പ്ലാന്റാണെന്ന് പറയാൻ പറ്റുമോ? ലുക്ക്, ഇതിൻ്റെ ലീവ്സൊക്കെ നോക്കിയേ. കണ്ടോ? ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഒരു കളറൊക്കെ ഉണ്ട്. ഇതെന്ത് പ്ലാന്റ് ആയിരിക്കും? പംകിൻ. ഇതാണ് പംകിൻ്റെ പ്ലാന്റ്. ഇതെന്താ നോക്കൂ. ഇതും എന്താ ഉണ്ടായി നിൽക്കുന്നത്? ഇതെന്താണെന്നാ മിസ് പഠിപ്പിച്ചു തന്നെ? ഗ്രീൻ ചില്ലി. ഇനി നിങ്ങളുടെ വീട്ടിലത്തെ ഗ്രീൻ ചില്ലിയുടെ ഫോട്ടോസൊക്കെ എടുത്ത് മിസ്സിനോടണം കേട്ടോ.